ഹലോ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അണ്ടർവുഡ് പാർക്ക് എന്ന് പറഞ്ഞ പാർക്കിലേക്കാണ്. അടിപൊളി ഏരിയയാണ്, കുറേ ബേർഡ്സ് ഉണ്ട്, ഒരു വെള്ളത്തിൻ്റെ മുകളിൽ കൂടെയുള്ള ബോർഡ് വാക്ക് ഉണ്ട്. ഇതൊരു കാടിൻ്റെ നടുവിലാണ് ഈ സ്ഥലം. നല്ല ബ്യൂട്ടിഫുൾ ആയ ഏരിയയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് എന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. വരൂ വീഡിയോയിലേക്ക്. അണ്ടർവുഡ് പാർക്ക് കാണാനുള്ള യാത്രയിലാണ്. ഇത് ബ്രിസ്ബെയിൻ സിറ്റിയിൽ നിന്ന് ഏകദേശം 20 മിനിറ്റ്സ് ഡ്രൈവാണ് ഇങ്ങോട്ട്. പോകുന്ന വഴിയെല്ലാം അടിപൊളിയാണ്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് സൂപ്പർ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഏകദേശം പാർക്ക് എത്താറായി. റൈറ്റ് സൈഡിൽ തന്നെ നല്ല രസമുള്ള ചെറിയൊരു പാർക്കുണ്ട്. ഫുള്ള് പച്ച കളറാണ് ഈ ഭാഗത്ത്. നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഏകദേശം എത്താറായി. ഇതൊരു കാട് പോലെയുള്ള സ്ഥലത്താണ്. രണ്ട് സൈഡും മരങ്ങളാണ്. റൈറ്റ് സൈഡിലാണെങ്കിൽ മൗണ്ടൻ ബൈക്ക് ഓടിക്കാനുള്ള ട്രാക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ അണ്ടർവുഡ് പാർക്ക്. ഈ പാർക്കിൽ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി പാർക്കാണ്. എല്ലാ ഏജുള്ളവർക്കും ഇവിടെ വരാം. ഏത് ഏജാണോ അതിനനുസരിച്ച് സ്യൂട്ടബിൾ ആക്ടിവിറ്റി നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഇവിടെ ഒരു നാച്ചുറൽ ലഗൂൺ ഉണ്ട്. പിന്നെ അതിലൂടെ ഒരു അടിപൊളി ബോർഡ് വാക്ക് ഉണ്ട്. അപ്പോൾ അത് രണ്ടും കാണാനാണ് ഇന്നത്തെ യാത്ര. ഈ വൈൽഡായിട്ടുള്ള അനിമൽസിന് നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു ബോർഡാണ് അവിടെ വെച്ചിരിക്കുന്നത്. പോപ്കോണോ നമ്മൾ കൊടുക്കുന്ന ചിപ്സോ ഒന്നും കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ബോർഡാണ് സ്റ്റാർട്ടിങ് പോയിൻ്റ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കാൻ എന്താ രസം. അടിപൊളി. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ലഗൂൺ, ഈ വാട്ടർ, ഈ ലേക്ക് കാണാം. കുറേ ചെടികളുണ്ട്, കുറേ പക്ഷികൾ ഇതാ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങോട്ട് ദൂരത്തേക്ക് ക്യാമറ സൂം ചെയ്താൽ കണ്ടോ, കുറേ ബുഷ് ടർക്കി പോലുള്ള പക്ഷികളും കുറേ താറാവുകൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ കുട്ടികൾ ബൈക്കിൽ പോകുന്നു. ബൈക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ സൈക്കിളിന് ബൈക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് ഉണ്ട്, നമുക്ക് നിൽക്കാൻ. ഇവിടെ നിന്ന് നോക്കാം, നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. അടിപൊളി. ഇവിടെ പല ടൈപ്പ് കോഴികളും താറാവും വേറെ പല ബേർഡ്സും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മരത്തിൻ്റെ അടിയിൽ ഇരിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കിവിടെ ഇരിക്കാനുള്ള ഷെയ്ഡുണ്ട്, ബെഞ്ചുകളുണ്ട്. ഇത് കണ്ടോ, ചാരി ഇരിക്കാനുള്ള മരം കൊണ്ടുണ്ടാക്കിയ അടിപൊളി സെറ്റപ്പ്. എന്താ രസം. അപ്പോൾ ഈ ബോർഡ് വാക്കിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റാർട്ടിങ് പോയിൻ്റാണിത്. ഇവിടുന്ന് നമ്മൾ കയറുമ്പോഴാണ് അടിപൊളി യാത്ര തുടങ്ങുന്നത്. നമ്മൾ വെള്ളത്തിൻ്റെ മുകളിലൂടെയാണ് ഈ പോകുന്നത്. കണ്ടോ, രണ്ട് സൈഡും വെള്ളം, പക്ഷികൾ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അവിടെ നീന്തുന്നു, ഇവിടെ നീന്തുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിതങ്ങനെ മുന്നോട്ട് പോവുക. വെള്ളത്തിൽ ചവിട്ടാതെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ പോവുക. ബോർഡ് വാക്ക് ഇത് മരം കൊണ്ടുണ്ടാക്കിയ പ്ലാറ്റ്ഫോമാണ്. ഭയങ്കര സ്ട്രോങ്ങാണ്. അപ്പോൾ ഞാൻ ഈ കാഴ്ച കാണുമ്പോഴല്ലോ, നമ്മളെ തിരഞ്ഞിട്ടൊരു ചെങ്ങായി അത് ദൂരത്തുനിന്ന് ഒരു താറാവ് നീന്തി വരുന്നത്. എന്താ അവൻ്റെ രസം കണ്ടോ, എന്താ അവൻ്റെയൊക്കെ വിചാരം. അടിപൊളി കണ്ടോ, സൂപ്പർ. അങ്ങനെ വീണ്ടും ഈ ബോർഡിലൂടെ മുന്നോട്ട് തന്നെ പോകട്ടെ. നല്ല രസം, കൂളായൊരു ഏരിയയാണ്. കൂൾ, കാം, ഭയങ്കര പീസ്ഫുള്ളാണ്. മരങ്ങളൊക്കെ കണ്ട് ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചത്. അവിടെ വേറെയും കുറേ താറാവുകളുണ്ട്. ഞാനൊന്ന് ഒച്ച ഉണ്ടാക്കി നോക്കി. അവർ കൂസുന്നൊന്നുമില്ല. ജാരാടെന്ന് വെച്ചിട്ട് അവിടെ തന്നെ അവർ തല വെച്ച് കടന്നു. എന്താണ് ഇതൊക്കെ. ഞങ്ങളവിടെ കടന്നോളി, നമ്മൾ പോയിട്ട് വരാം. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വീണ്ടും ഈ ബോർഡ് വാക്കിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ. എന്താ രസം. ഇത് കണ്ടോ, അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റിലേക്ക് നോക്കുമ്പോൾ അതൊരു ബെഞ്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആൾക്കാർ നടന്ന് ടയർഡായാലും നമുക്കിവിടെ ഇരിക്കാം. ഇരുന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കുക. എന്താ ഇതൊരു രസം.
ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ എന്താ രസം. ഭയങ്കര ഒരു കൂൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഭയങ്കര പീസ്ഫുള്ളാണ്. നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നടക്കാം. ഇത് കണ്ടോ, താമര ആമ്പലിൻ്റെ ഒക്കെ ചെടികളാണ്. ഇപ്പോൾ പൂക്കളൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. വീണ്ടും മുന്നോട്ട് തന്നെ പോവാം. ഇത് കണ്ടോ, വേറെ 2 താറാവുകൾ. എന്താ രസം കാണാൻ, അടിപൊളി. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ, നാട്ടിലെ തോടിലും ചെറിയ ലേക്കിലൊക്കെ ഇങ്ങനെ നീന്തണ പോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ബോർഡ് വാക്ക് തീരാറായി. ഇത് ഒരു കംപ്ലീറ്റ് റൗണ്ട് അടിക്കാൻ ഏകദേശം ഒരു 10 മിനിറ്റ് വേണം. അപ്പോൾ നല്ലൊരു എക്സസൈസും കൂടിയാണ് ഈ സംഭവം. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ കണ്ടോ, 3 താറാവുകൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനവർ ചെന്നപ്പോൾ അവർ ജസ്റ്റ് റെസ്പെക്റ്റിന് വേണ്ടി എണീച്ച് നിന്നു. ഒരു ചങ്ങായി നീച്ചില്ല, അതാ മറ്റവനും നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ അടുത്തേക്ക് ചെന്ന് നോക്കട്ടെ. പിന്നെ എല്ലാവരും ഞാൻ നീപ്പിച്ചു. അങ്ങനെ അവർ നമ്മളെ കണ്ടിട്ട് വാല കാട്ടുന്നുണ്ട്. കണ്ടോ, അടിപൊളി, നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. ഇതേ ലേക്കിൻ്റെ വേറൊരു ഏരിയ ആണ് ഇത്. ഇവിടെ കുറേ താറാവുകളും ബേർഡ്സും ഇതാ നീന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ക്യാമറ നമുക്ക് വേറൊരു ആംഗിളിൽ വെച്ച് നോക്കാം. ഈ വെള്ളത്തിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. ആ സൗണ്ടും വെള്ളവും സൂര്യപ്രകാശം വന്ന് വെള്ളത്തിൽ തട്ടിയിട്ട് ഇങ്ങനെ കാണുമ്പോൾ അയ്യവ എന്താ രസം, അടിപൊളി തന്നെ. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഫാമിലിയും കുറേ ആൾക്കാർ ഇവിടെ വീക്കെൻഡ് ആകുമ്പോൾ വരും. നല്ല രസമാണ് ഇത് കൂടെ ഇങ്ങനെ നടക്കാനും ഇരിക്കാനും. ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കുറഞ്ഞിങ്ങനെ ഇരിക്കാം. ഈ ബേർഡ്സിനൊക്കെ കാണുമ്പോൾ തന്നെ എന്താ രസം. അങ്ങനെ ഈ കാഴ്ച കാണുമ്പോഴാണ് അവിടെ വലിയൊരു ഓന്ത്. ആ ചങ്ങായിക്കാണെങ്കിൽ നമ്മളെ കണ്ടിട്ട് ഒരു മൈൻഡ് പോലും ഇല്ല. കണ്ടോ, ഓങ്ങനെ നോക്കണം. ഓനൊരു പേടിയില്ല, ഒന്നുമില്ല. അങ്ങനെ തുറച്ച് നോക്കി തന്നെ നമ്മളെ പേടിപ്പിച്ച അവസാനം ഞാൻ അവിടുന്ന് ഓടി. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം ബോർഡ് വാക്കിലൂടെ ആൾക്കാർ ഡോഗിനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. നല്ല അടിപൊളിയായിട്ട്. എന്താ രസം കാണാൻ, ആഹാ അടിപൊളി. അപ്പോൾ ഈ വീഡിയോയും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്ക് എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.